കത്തി കത്തിയിടല്ലേ വാങ്ങിണ്ടേ അപ്പോൾ ഗൈസ് എല്ലാവർക്കും ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. ഒരു ക്യാമ്പിംഗ് ആണ്, ഒരു ഫുഡ് പ്രിപ്പറേഷനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഇനി ഇറങ്ങ് ഇപ്പോൾ ഇറങ്ങ്. ആ അതിന് തുപാല ഊരിക്കാള് കേട്ടോ, നോക്കിക്കാള് അല്ലെ കാലിന് കൊടുക്കും. നമ്മളെ ടെൻ്റ് കെട്ടിക്കഴിഞ്ഞപ്പോഴേക്ക് നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ട്. അതിലൊരു ഇതുണ്ട് കേട്ടോ. ആ സെറ്റ്. അപ്പൊ രാവിലെ കൊണ്ടുവച്ചിങ്ങനെ ഓൻ്റെ തീരിക്കുന്നതിനെ മൂട്ടിൽ കൊണ്ടുവച്ചിട്ട് സ്റ്റവ് ഓൺ ആക്കിയാണ് ചായ വെച്ചതാ സംഭവം. മോനെ മൂട് പോയോ? നല്ല പവർഫുൾ മൂടാ. ഇന്നത്തെ ചായ നമ്മുടെ രാഹിലാട്ടോ, രാഹിലിൻ്റെ ടേസ്റ്റാണിന്ന്. ഇവിടെ ചാർക്കോൾ ഇങ്ങനെ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടെ ചായ ഇങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷുഗർ കുറയുകയും ചെയ്യരുത്, കൂടുകയും ചെയ്യരുത്. എടാ ചായന്റെ കടി എടുക്കടാ, കടി എന്താടാ വളവിന് ഗൈസ്. ഓക്കെ, ഒരു ഇതിൽ എത്ര എണ്ണം പോയി പോലെ? ഒരു കോഴി ഒന്നുമ്പോ പോവോ? ടീക്കേ ചായ എന്താ കഥ റായലിന്റെ? ചായ കുഴപ്പമില്ല, അടുത്തതിനോൻ ശരിയാക്കും പറഞ്ഞു. പണ്ടിങ്ങി ഉപ്പിട്ടോണാണല്ലേ അടുത്ത്. അതൊന്നുകൂടി ഇട്ട് നോക്കണ്ടീനോ? ഏതായാലും ഈലിങ്ങിടണ്ട, ഈലിട്ടൊപ്പിന്റെ കഥ ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾ തിന്നോ.
ഇന്നൊരു സ്പെഷ്യൽ പരീക്ഷണമാണ്. ചിക്കൻ്റെ മുകളിൽ സാധാരണ വെളിച്ചെണ്ണ ആണ് ഒഴിക്കൽ, ഇന്നിപ്പോൾ ബട്ടറാണ്. ഇതിനുള്ള കൊടുങ്കാട്ടിൻ്റെ GFX ഇട്ടുണ്ട്. ഇവിടെ പുറത്ത് നല്ല കോടാണല്ലോ. മഴ വീണ്ടും പെയ്യുന്നുണ്ട്, മഴ പെയ്യുന്നു. അങ്ങനെ തീ കൊണ്ട് വന്നിട്ട് കാര്യമില്ല. അല്ലല്ല അത് സൈഡൊക്കെ ഞാൻ നോക്കുന്നു. എവിടെ ബട്ടർ എടുക്കണം എന്നാണ് താങ്കൾ പറയുന്നത്? ഓപ്പോസിറ്റ് സൈഡ്, ഇപ്പോൾ കൊടുത്തതിൻ്റെ ഓപ്പോസിറ്റ്. അത് പറ്റും. ബട്ടറും ആയുധവും തരും. ഈ പീസിന് ചൂട് അധികം കിട്ടണമെങ്കിൽ ബട്ടർ തരൂ. ടോർച്ച് അടിക്കുക. അല്ല അങ്ങനെ ഉണ്ടടാ ആ സെറ്റപ്പ്. മസാലയിൽ കുറച്ച് കശ്മീരി കൊടുക്കുന്നു. ഞാനാന്ന് നിങ്ങളോട് പറഞ്ഞാൽ വിരിട്ടോ നിങ്ങളോട് പോയി കുത്തിരുന്ന അങ്ങനെ എടുക്കുക. വെന്തുക്കടാ, കത്തി ഉണ്ടാ വെന്തുക്കോ വായിക്കോ അപ്പിക്ക. അങ്ങോട്ടിരുന്നോ, പുക അങ്ങോട്ട് നിന്നാ ഒന്ന് മറച്ചിട്ട് ഒന്ന് മറിച്ച് അടയ്ക്ക് തീയിലിട്ട് ഇങ്ങനെ തന്നെ അപ്പം നമ്മുടെ രണ്ടാമത്തെ ചിക്കനും നമ്മൾ സെറ്റ് ചെയ്യാണ്. വെള്ളത്തിൽ കിട്ടും. ബെറ്ററാണോ? അത് മൊത്തമായിട്ട് തുറക്കണമല്ലോ, പൊട്ടിക്കണം. തുറന്നോ തുറന്നു.
കറി വെക്കുമ്പം നോക്കണം, പാത്രം കൈ എടുക്കണടാ. നമ്മൾ ഈ പ്രതികൂല കാലാവസ്ഥയിലും ഈ CDF ഫ്രീസിനെ നമ്മൾ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല തണുപ്പും നല്ല മഴയും നല്ല കോടയും അതേപോലെ തന്നെ നമുക്ക് പാകം ചെയ്യാനുണ്ടായിരുന്ന ചെറിയ സ്ഥലപരിമിതിയും എല്ലാം കവച്ച് വെച്ചുകൊണ്ട് തന്നെ നമ്മളെ ചിക്കൻ വളരെ നന്നായി ഉഷാറായി തന്നെ വെന്ത് നല്ല പരുവത്തിലായിട്ടുണ്ട്. കഴിച്ചിട്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. മസാല നമ്മൾ പേടിച്ച മാതിരി വേറെ കുറവുകളൊന്നുമില്ല, എല്ലാം ഭംഗിയായിട്ടുണ്ട്. ഇല്ല സൈഡിലേ നാളത്തെ പോയ സ്ഥലത്ത് ടെൻ്റടിച്ചാണ്ടാവും. പുറത്തോ ഈ കാറ്റത്ത് നന്നായി തെറ്റി ഉറപ്പിക്കല്ലേ. ടെൻ്റ് അടുക്കി പറഞ്ഞു എന്ത് മസാല മസാല മുളക് തട്ടി പൊളിച്ചത്. പച്ചമുളക് ഉപ്പ് മഞ്ഞൾപ്പൊടി കറിവേപ്പ് അതെല്ലാം കൂടി ചിക്കൻ കഴുകിയിട്ട് ഒരു ബക്കറ്റ് ചിക്കൻ ഉണ്ട്. ആ ചിക്കൻ്റെ പുറത്ത് നല്ല കാറ്റടിക്കുന്നുണ്ട്. ഈ മരമെല്ലാം കൂടി പൊട്ടിങ്ങാനേ മേലേക്ക് വരൂലേക്ക്. ഇത് എനിക്ക് പേടിയാതാടാ. ചെറുതായിട്ട് എല്ലാവർക്കും പേടിയായി തുടങ്ങിയിട്ടുണ്ട്. കാരണം കാറ്റ് അത്രക്ക് സ്ട്രോങ് ആണ്. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ചെറുതായിട്ടും അടിത്തട്ടുന്ന ഒരു ഭയം വരുന്നുണ്ടോ എന്നൊരു ചെറിയൊരു സംശയം. പക്ഷെ എന്ത് കാറ്റാണ് കാറ്റാണ്. അപ്പോൾ ഗൈസ് നമ്മുടെ അന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ളൊരു ശ്രമമാണ്. അപ്പോൾ നമ്മൾ കോടൻ്റെയും ബാക്കിയുള്ള ക്ലൈമറ്റൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ വഴിയായി പോയി. അപ്പോൾ കുറച്ച് നമ്മൾ ലേറ്റായി പോയിരുന്നു ടെൻ്റ് അടിക്കാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാം സെറ്റായി ഞങ്ങൾ ടെൻ്റ് അടിച്ച് പിന്നെ പോയി ചുട്ടു. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഭക്ഷണമൊക്കെ നന്നായി കഴിച്ചു. നല്ല വൃത്തിയായിട്ട് അപ്പോൾ അടിപൊളി നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ എങ്ങനെയുണ്ട്? കിട്ടിയ നല്ല ക്ലൈമറ്റാണ്. നല്ല ക്ലൈമറ്റും നല്ല ഏരിയ ഒക്കെ ആയിരുന്നു. നമ്മൾ അപ്പോൾ അതിശക്തമായ കാറ്റായിരുന്നു. നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് നന്നായി പേടിച്ചു ആ സമയത്ത്. പിന്നെ ചെറുതായിട്ട് നായി കുരയ്ക്കുന്നുണ്ട്, പന്നി ഇറങ്ങുന്ന ഏരിയ ആണ്. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വേറെ ഉണ്ട്. അതെ, നമുക്ക് വേഗം മൈൻഡപ്പ് ചെയ്തിട്ട് അപ്പോൾ ഞങ്ങൾ തടി സലാമത്താക്കാൻ പോവുകയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരേക്കും ഗുഡ് ബൈ. കൂടെ റാഹിലുണ്ട്.